ഹായ് കൂട്ടുകാരെ, മഴലേസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി അപ്പോൾ നമുക്ക് ഇന്ന് ബിൽഡർമാരൊക്കെ യൂസ് ചെയ്യുന്ന വലിയ കട്ടർ കംപ്ലൈൻ്റ് ഒക്കെ എങ്ങനെ റിപ്പയർ ചെയ്യാൻ നോക്കാം. അതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനലിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്താണ് ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ അവർ സബ്സ്ക്രൈബ് ചെയ്താൽ പോകുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനായിട്ട് പ്രചോദനം കൂടുള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക് പ്രോത്സാഹനം തോന്നി നമ്മൾ വീണ്ടും പുതിയ പുതിയ വീഡിയോകൾ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ വർക്കായിട്ട് പോകാം. എങ്ങനെയാണ് ഗ്രൈൻഡർ ശരിയാക്കണമെന്ന്. നമ്മൾ ഡ്രിൽ ഉപയോഗിച്ച് സ്റ്റാർ ഉപയോഗിച്ചു അതിന്റെ സ്ക്രൂ എല്ലാം ഫസ്റ്റിൽ ഊരി മാറ്റണം. ഇപ്പൊ സ്ക്രൂ എല്ലാം ഊരി മാറ്റി അതിന്റെ കവർ ഇളക്കുകയാണ്. അതിനുശേഷം ഇതാണ് അതിന്റെ സ്വിച്ചിന്റെ ഭാഗങ്ങൾ. സ്വിച്ച് ഇളക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അതിന്റെ സ്വിച്ച് ലോക്ക് ചെയ്ത് വെക്കാനുള്ള സ്പ്രിംഗ് ഒക്കെ അതിലുള്ളതാണ്. അപ്പൊ അതൊന്നും തെറിച്ചു പോകാത്ത രീതിയിൽ തന്നെ നിങ്ങൾ സ്വിച്ച് ഇളക്കി എടുക്കണം. നിങ്ങൾക്ക് ഇവിടെ ഒരു സ്പ്രിംഗ് കാണാൻ പറ്റും. ഇപ്പോൾ അതാ സ്വിച്ച് ലോക്ക് ചെയ്യാനുള്ളത്. നമ്മൾ ഓൺ ആക്കുമ്പോൾ സ്വിച്ച് ലോക്ക് ചെയ്ത് വെച്ച് വർക്ക് ആയിക്കുള്ളതാണ് ഇത്. അപ്പൊ ഞാൻ അത് ഊരി മാറ്റി. നിങ്ങൾക്ക് ഇപ്പോൾ ആ സ്പ്രിങ്ങും ഈ അതിൻ്റെ നോബും കാണിച്ചാൽ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരുന്നതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റും. അതിനുശേഷം അതിൻ്റെ ആർമേച്ചറിൻ്റെ ഭാഗം പതുക്കെ സ്ക്രൂ ഊരി മാറ്റിയ ശേഷം ഇളക്കിയെടുക്കേണ്ടതാണ്. നമ്മൾ ഫീൽഡ് കോയിൽ ഊരി മാറ്റിയിട്ടുണ്ട്. ഫീൽഡ് കോയിൽ കംപ്ലൈന്റ് ഒന്നുമില്ല. ഇനി നമുക്ക് ആർമേച്ചർ ഒന്ന് ചെക്ക് ചെയ്യാം. ആർമേച്ചർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ആർമേച്ചർ ഫയർ ആയി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആർമേച്ചർ ഇളക്കിയെടുത്തതിന് ശേഷം പുതിയ ആർമേച്ചർ ഇടണം. അത് ഇളക്കി ഫീൽഡ് കോയിലിന്റെ അപ്പുറം ഇപ്പുറം ആ കവറിൽ ഫ്ലാറ്റ് സ്ക്രൂഡ്രൈവർ അഴിക്കാനുള്ള രണ്ട് ഭാഗങ്ങളുണ്ട്. അവിടെയാണ് അതിന്റെ കാർബൺ ഇരിക്കുന്നത്, ബ്രഷ്. ഞാൻ ഇപ്പൊ കാർബൺ ബ്രഷ് ഇളക്കി എടുക്കാൻ പോവുകയാണ്. അത് നിങ്ങൾക്ക് കാണാം, കാർബൺ ബ്രഷ് എല്ലാം തേഞ്ഞ് തീരുന്നു. ആർമേച്ചർ അവിടെ കത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ പുതിയ ബ്രഷ് അടിച്ചിട്ടുണ്ട്, കാർബൺ ബ്രഷ്. മക്കിത്തയുടെ ഗ്രൈൻഡറാണിത്. നമ്മൾ പുതിയ ആർമേച്ചർ പുറത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബെയറിംഗ് എല്ലാം പുതിയ ആർമേച്ചറിന്റെ കൂടെ തന്നെ വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാറാൻ നിൽക്കേണ്ട ആവശ്യമില്ല. പുതിയ മേടിക്കുമ്പോൾ ബെയറിംഗ് എല്ലാം അതിന്റെ കൂടെ തന്നെ വരും. ആർമേച്ചർ ഫിറ്റ് ചെയ്യുമ്പോൾ അതിന്റെ പൊക്കം ഉയരം എല്ലാം കറക്റ്റ് ചെയ്യുന്നതിന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നമ്മൾ മോഡൽ നമ്പർ കൊടുത്ത് മേടിച്ചാലും അതിന്റെ പൊക്കം എല്ലാം കറക്റ്റ് ആണെന്ന് വെച്ച് നോക്കിയിട്ട് സെറ്റ് ചെയ്യാളൂ. ആർമേച്ചർ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഗിയറിലേക്ക് സ്വല്പം ഗ്രീസ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആർമേച്ചർ പ്രസ് ചെയ്ത് ഉള്ളിലോട്ട് തള്ളി കയറ്റുക. എന്നിട്ടൊന്ന് ആർമേച്ചർ കറക്കി നോക്കുക. അതിന്റെ ഗിയറിലേക്ക് പല്ല് കറക്റ്റിന് ആർമേച്ചർ കയറി കറങ്ങുന്നുള്ളത്. നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ലിവർ കാണാൻ പറ്റും. അത് നമ്മൾ ഇതിന്റെ അകത്ത് ഇട്ടിട്ട് ബ്ലേഡൊക്കെ ഊരിയെടുക്കുമ്പോൾ കറങ്ങാതിരിക്കാൻ ബ്രേക്ക് ചെയ്യുന്ന ലിവറാണ്. അത് പ്രസ് ചെയ്ത് താഴെട്ടാക്കുമ്പോൾ അത് ബ്രേക്ക് ആവുകയും അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ബ്ലേഡൊക്കെ ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ആർമേച്ചർ നല്ല ഭംഗിയായിട്ട് കറങ്ങുന്നുണ്ട്, എങ്ങും തട്ടാതെയൊക്കെ.
അതിനുശേഷം നമ്മൾ ഫീൽഡ് കോയിലും കറക്റ്റ് സെറ്റ് ചെയ്യുക. ഹോളെല്ലാം നോക്കി ജസ്റ്റ് തട്ടി കയറിപ്പോയി സീറ്റിംഗ് ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം ചെറിയ ഹോള്. ഈ ഒരു ഹോളൊന്നും വരാത്ത രീതിയിൽ നല്ലപോലെ സീറ്റിംഗ് ആക്കി നിങ്ങൾ ഫിറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഗ്യാപ്പൊന്നുമില്ല, കറക്റ്റ് സീറ്റിംഗ് ആയി പ്രസ്സായി കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സ്ക്രൂ എല്ലാം ഇട്ട് സെറ്റ് ചെയ്യാം. ഈ ബട്ടറിൽ ഉപയോഗിച്ച് അതിൻ്റെ സ്ക്രൂ എല്ലാം തിരിച്ച് ഫിറ്റ് ചെയ്യാണ്. ഇപ്പൊ ഞാൻ സ്ക്രൂവിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. 4 സ്ക്രൂ ആണ്. മേലെ 2 സ്ക്രൂവും താഴെ 2 സ്ക്രൂവും. അതിനുശേഷം നിങ്ങളൊന്ന് കറക്കി നോക്കണം, എവിടെയെങ്കിലും തട്ട് എന്തെങ്കിലും സൗണ്ട് ഉണ്ടാകുന്നു. ഫ്രീ ആയിട്ട് തന്നെ കറങ്ങുന്നതെന്നൊന്ന് നോക്കാം. ഓക്കെയാണ്, അതെല്ലാം ക്ലിയർ ആണ്. ഇനി നമുക്കിവിടെ ഈ സ്വിച്ച് വെച്ച് ഫിറ്റ് ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഫസ്റ്റിലെ ഈ സ്വിച്ചിന്റെ ലിവർ ഇടുക. അതിനുശേഷം ഇതിന്റെ ലോക്ക് ചെയ്യുന്ന ഭാഗം ഇടുക. ആ സ്പ്രിങ് കയറ്റിയ ശേഷം ഈ മുട്ടിന്റെ അകത്തേക്ക് അതിലൊരു ഹോളുണ്ട്, അത് പ്രസ് ചെയ്ത് അങ്ങിട്ട് കൊടുത്താൽ മതി. ഈ സ്പ്രിങ് മേലെ പോയി ജാമായിരിക്കുന്നതാണ്. ഇപ്പം അത് ഇട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലോക്ക് ഓപ്പൺ ആക്കണതും അതിന്റെ നീഡിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ വർക്ക് ആവുന്നത് താഴോട്ട് വരികയും ആ ഫ്രണ്ട് ഭാഗം പോയി ലോക്ക് ആവുകയാണ് ചെയ്യുന്നത്. അത് ആ വെട്ടിൻ്റെ അകത്ത് കയറി ലോക്ക് ആവും. അതിനുശേഷം നമുക്ക് ഇനി അതിന്റെ കവറും ഇട്ടൊന്ന് സെറ്റ് ചെയ്യാം. അതിന്റെ കവർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ സ്ക്രൂ ഇടാം. ഇതപ്പോൾ നമ്മൾ സ്ക്രൂ ഇട്ട് ഡ്രിൽ ചെയ്യാൻ പോവുകയാണ്. ഇപ്പൊ എല്ലാ സ്ക്രൂ വെച്ച് നമ്മൾ ഡ്രിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ കാർബൺ ബ്രഷ് ഇടാം. നേരത്തെ ഇളക്കിയ ആ ഭാഗത്ത് 2 സൈഡിലായിട്ട് നമുക്ക് കാർബൺ ബ്രഷ് തിരിച്ച് ഫിറ്റ് ചെയ്യാം. കാർബൺ ബ്രഷ് ഇറക്കി വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിനു ശേഷം അതിന്റെ അടപ്പിട്ട് നമുക്ക് അടയ്ക്കാവുന്നതാണ്. ആ ത്രെഡാണ് നമ്മൾ ഫ്ലാറ്റ് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ആണ് കാർബൺ ബ്രഷ് സീറ്റിംഗ് ആയിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാനായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി പവർ കൊടുത്ത് നമുക്കൊന്ന് ഗ്രൈൻഡർ ഓൺ ആക്കി നോക്കാം. നമ്മളെ ഗ്രൈൻഡർ വർക്കാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഗ്രൈൻഡറിന്റെ ആർമേച്ചർ മാറുന്നത് ഇത്ര പാടാനുള്ള പണിയൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് ആർമേച്ചർ മാറാൻ പറ്റുന്നത്. നിങ്ങളുടെ കടയിൽ കൊണ്ട് സ്ഥലങ്ങളെ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് നല്ല വർക്കുമായി